ഹായ് ഓൾ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിപ്പിംഗ് ക്രീം എങ്ങനെ പെട്ടെന്ന് കുറഞ്ഞ ടൈം കൊണ്ട് നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ക്രീം എങ്ങനെ ഇത്ര സ്റ്റിഫായിട്ട് കിട്ടുന്നതെന്നുള്ളത്. നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം പല ബ്രാൻഡ്സ് ഉണ്ട്, ഫിയോണ, റിച്ച്, വിവോ അങ്ങനെ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫിയോണ തന്നെയാണ്, ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നതും അത് തന്നെയാണ്. പിഗ്നേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ഫിയോണ വിപ്പിംഗ് ക്രീമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ബീറ്റ് ചെയ്യുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ തന്നെ ക്രീം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെക്കുക. ഓർത്ത് വെക്കുകയാണെങ്കിൽ തലേന്ന് തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് താഴെ ഫ്രിഡ്ജിൽ വെക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തണുപ്പോടുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രവും ബീറ്ററും നല്ല ഡ്രൈ ആയിരിക്കണം, ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഇതേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതുപോലെ കവർ മാറ്റി കൊടുത്തിട്ട് കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാനിവിടെ എടുക്കുന്നത്, 1 kg അളവിൽ. ക്രീം ഇതുപോലെ നല്ല മിൽക്കി കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഐസോടുകൂടി ബീറ്റ് ചെയ്യുന്നതാണെങ്കിൽ പെട്ടെന്ന് ബീറ്റായി കിട്ടും, പക്ഷേ പിന്നീട് നമ്മൾ ഐസിങ് ചെയ്യുമ്പം അതിൻ്റെ ക്രിസ്റ്റൽസൊക്കെ അതിൽ ഉണ്ടാവും. അപ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല ഐസിങ് ചെയ്യാനൊന്നും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ബാക്കി വരുന്ന ക്രീം ഞാൻ ബോക്സോടുകൂടെ ഫ്രീസറിൽ വെക്കാറില്ല, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. ഫ്രീസറിലാവുമ്പം ബാക്കി വരുന്ന ക്രീം 1-2 മാസം വരെയൊക്കെ നിൽക്കും. താഴെ വെക്കുകയാണെങ്കിൽ 1 ആഴ്ച വരെയൊക്കെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യുന്നതാണെങ്കിൽ താഴെ വെച്ചാലും മതി. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഐസിങ് ഷുഗർ എന്നുള്ള സാധാരണ നമ്മൾ പൊടിച്ച പഞ്ചസാര. ഫിയോണ ക്രീമിന് കുറച്ച് മധുരം കുറവാണ്, അധിക പേരും ഇടാറില്ല, പക്ഷേ ഞാൻ ചേർക്കാറുണ്ട് മധുരം വേണ്ടതുകൊണ്ട്. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ക്രീം നല്ല തണുപ്പുണ്ടായിരിക്കണം, അഥവാ നമ്മൾ പുറത്തെടുത്ത് വെച്ച ടൈം തണുപ്പ് പോയിനെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം. ഷുഗർ പൗഡർ പുറത്തേക്ക് സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഓൺ ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. ഇനി ബീറ്റർ ഓൺ ചെയ്യാം. ആദ്യം ഫസ്റ്റിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്, ലോ സ്പീഡിൽ. ഫസ്റ്റിലിട്ടിട്ട് 1 മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം സെക്കൻഡിലേക്ക് മാറ്റിക്കൊടുക്കുക. പിന്നെ 1 മിനിറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം സ്പീഡ് കൂട്ടിക്കൂട്ടി മാറ്റിക്കൊടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബീറ്ററിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ബീറ്റ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. അപ്പോൾ ഞാനിത് പനാസോണിക്കിൻ്റെ ബീറ്ററാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. 1.8 വർഷത്തോളമായി ഞാനിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബീറ്റർ വാങ്ങുമ്പം എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള ബീറ്റർ തന്നെ വാങ്ങുക. ഇതിപ്പോൾ ഹൈ സ്പീഡിലാണ് ഇപ്പം ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ക്രീം സ്റ്റിഫായി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കൈയും ബീറ്ററൊക്കെ ഒന്ന് ടൈറ്റായി തുടങ്ങും. അപ്പോൾ ഇതിപ്പോൾ നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ബീറ്റർ വെച്ചിട്ട് തന്നെ നല്ല ഡിസൈൻസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല, ഓവർ ബീറ്റ് ചെയ്താൽ പിന്നെ നമുക്ക് ഐസിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അഥവാ ഓവർ ബീറ്റ് ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യാത്ത ക്രീം 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ക്രീം ഒരുപാട് 3 കപ്പിലൊക്കെ അധികം ഉണ്ടെങ്കിൽ 7-8 മിനിറ്റൊക്കെ ബീറ്റ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടില്ല ഞാനിത് ബീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇതിപ്പം നല്ല സ്റ്റിഫായി വന്നിട്ടുണ്ട്, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റെഡി ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ബീറ്റർ ഒന്ന് പൊക്കി നോക്കുക, പിന്നെ പാത്രമൊക്കെ ഒന്ന് കമഴ്ത്തി നോക്കുക. അപ്പോൾ ഒന്ന് വീഴുന്നൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് നല്ല കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ബീറ്റ് ചെയ്ത ക്രീം ഉണ്ടാവേണ്ടത്. ഇതുപോലെ ബീറ്റ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ കളർ ആഡ് ചെയ്താൽ കൂടി നമുക്ക് നല്ല കറക്റ്റായിട്ട് ക്രീം അധികം മെൽറ്റ് ആവാണ്ട് നല്ല രീതിയിൽ തന്നെ ഐസിങ് ചെയ്യാനൊക്കെ പറ്റും. ഇനി ഈ ഒരു ക്രീം 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഐസിങ് ചെയ്യാം. അപ്പോൾ അല്ലാതെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാണ്ടും ഐസിങ് ചെയ്താലൊന്നും പ്രോബ്ലം ഇല്ല, ഇതുപോലെ നല്ല സ്റ്റിഫ് പീക്ക് ആണെങ്കിൽ. അല്ലാണ്ട് നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ മെൽറ്റായി പോവും, പിന്നെ ഐസിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതുപോലെ നല്ല സ്റ്റിഫായി കിട്ടിയ ക്രീമാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.